So hi all. So in the letter B in the sound padikam. B in the sound is B. Adi namle lips closed down. Pinne adu open ava cheya. So ഒത്തിരി പേര് B in the sound തെറ്റായിട്ട് പഠിക്കുന്നുണ്ട്. ചില ആൾക്കാർ ബ എന്ന് പറയുന്നുണ്ട്, ചില ആൾക്കാർ ബ എന്ന് പറയുന്നുണ്ട്. സോ ആക്ച്വലി ഈ രണ്ട് സൗണ്ടും തെറ്റാണ്. ബീൻ്റെ റൈറ്റ് സൗണ്ട് ഇസ് ബ്. അതെങ്ങനെയാണ് ചെക്ക് ചെയ്യുകയെന്ന് വെച്ചാൽ നിങ്ങൾ ഫിംഗർ നിങ്ങൾ കൈ ഇവിടെ എങ്ങനെ വെക്കുക, അതിനുശേഷം ബ് എന്ന് പറയുമ്പോൾ നമ്മൾ വോയിസ് ബോക്സ് ഇവിടെ വൈബ്രേഷൻ ഫീൽ ആവും. ബ് ഇവിടെ വൈബ്രേഷൻ ഫീലായി ബ് എന്ന് പറയുമ്പോൾ നമ്മൾ കൈക്ക് ഇവിടെ ഒരു എയർ വന്ന് ചെറുതായിട്ട് അടിക്കണം. എന്നാൽ മാത്രമാണ് ബീൻ്റെ സൗണ്ട് കറക്റ്റായി പറയേണ്ടതെന്ന് നമുക്ക് അറിയാൻ പറ്റുക. ബ് ബി സൗണ്ട് ബ്. കുട്ടികൾക്ക് പ്രാക്ടീസ് കൊടുക്കും, ഇങ്ങനെ തന്നെ വെച്ച് പ്രാക്ടീസ് ചെയ്യണം. സോ ബി സൗണ്ട് ബ്. നമുക്ക് നോക്കാം. ബ് ആറ്റ്. ദിസ് ഇസ് ഷോർട്ട് വവൽ സൗണ്ട് എ. നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ ലെറ്റർ എന് 3 സൗണ്ട് ഉണ്ട് എന്ന് പഠിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാണ്? ആ, എ, ആ. സോ നമുക്ക് ബീൻ്റെ സൗണ്ട് വെച്ച് വായിച്ച് നോക്കാം. ബ് ആറ്റ്, ബാറ്റ്, ബ് ഓൾ, ബോൾ, ബ് ഏക്ക്, ബേക്ക്. ഇവിടെ എന്തിനാ എ എന്ന് പറയുന്നത്? ലെറ്റർ ഇ പോയിട്ട് ലെറ്റർ വവൽസിനോട് അവരുടെ ലോങ് സൗണ്ട് പറയും. ലെറ്റർ ഇന് ടോട്ടലി 9 ജോബ്സ് ആണ് ഉള്ളത്. അതിൽ ഒരു ജോബാണ് ഈ പോയിട്ട് ഏത് വവൽ വന്നാലും അതിൻ്റെ ലെറ്ററിൻ്റെ ലോങ് വവൽ സൗണ്ട് പറയണമെന്ന് അത് ഇൻസ്ട്രക്ഷൻ കൊടുക്കും. സോ നമ്മൾ ഇന്ന് പഠിച്ചത് ലെറ്റർ ബീൻ്റെ സൗണ്ട് ദറ്റ് ഇസ് ബ. ബ ബ എന്ന് പറയാൻ പാടില്ല. ഓക്കെ, താങ്ക് യു.